ഹലോ നമസ്കാരം. ട്രാവൽ ട്രെൻഡിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് അൽ-ജുമൈലിയയിലെ അസ്വർ ഫാം പറഞ്ഞൊരു ഫാമിലാണ് ഉള്ളത്. അത് ഷഹാനിയിൽ നിന്ന് ഏകദേശം ഒരു 50 കിലോമീറ്റർ ഉള്ളോട്ട് വരണം. അതിന് ലൊക്കേഷനാണ് താഴെ കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് വരുന്ന റൂട്ടും ഇവിടെ എന്തൊക്കെ കാണാനുള്ളത്, എങ്ങനെ ഇതിനുള്ളിൽ കയറുക, ഇതിന് ഫീ ഉണ്ടോ, കയറാൻ ഫീ ഉണ്ടോ, അതിനുള്ളിലെ കാഴ്ചകൾ എന്തൊക്കെയാണ് എന്നൊക്കെ കുറിച്ചുള്ളൊരു ഫുൾ വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഷഹാനിയിൽ നിന്ന് ഏകദേശം ഒരു 50 കിലോമീറ്റർ മാറി അൽ-ജുമൈലിയയിലാണ് ഈ ഒരു അസ്വർ ഫാം സ്ഥിതി ചെയ്യുന്നത്. ദോഹയിൽ നിന്ന് ഏകദേശം ഒരു 80 കിലോമീറ്റർ ഇങ്ങോട്ട് ദൂരമുണ്ട്. ഈ ലോങ് റൈഡൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു ഡെസ്റ്റിനേഷനാണ് ഈ അസ്വർ ഫാം. നല്ല നീണ്ടു നിവർന്ന് കിടക്കുന്ന അതിമനോഹരമായ റോഡ് തന്നെയാണ് ഇതിൻ്റെ മെയിൻ ആകർഷണം. നമുക്ക് ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയൊരു പ്ലേസാണ്. അൽ-ജുമൈലിയയിൽ നിന്നൊരു 10 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ അസ്വർ ഫാം സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം ഒരു 1.5-2 കിലോമീറ്ററിനടുത്ത് ഓഫ് റോഡ് ഉണ്ട്. ഈ ഓഫ് റോഡ് നേരെ എത്തിച്ചേരുന്നത് അസ്വർ ഫാമിൻ്റെ മെയിൻ എൻട്രൻസിലേക്കാണ്. $20 റിയാലാണ് ഇതിൻ്റെ എൻട്രി ഫീ. അത് ഗേറ്റിങ്ങിൽ തന്നെ ഒരു സെക്യൂരിറ്റി, ഒരു സുഡാനി ഇരിക്കുന്നുണ്ടാവും. അവർക്കാണ് പൈസ കൊടുക്കേണ്ടത്. ഇതിന് പ്രത്യേകിച്ച് റെസിപ്റ്റ് ബില്ലൊന്നുമില്ല, ജസ്റ്റ് പൈസ കൊടുക്കുകയാണ്. നമ്മുടെ വണ്ടി ഉള്ളിലേക്ക് കയറ്റുന്നതിന് കുഴപ്പമൊന്നുമില്ല, വണ്ടി ഉള്ളിലേക്ക് കയറ്റാം. ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ അതിൻ്റെ അവസ്ഥ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും 20 റിയാൽ പോയി എന്നൊക്കെ ഒരു സംശയമൊക്കെ വരും. കാരണം ഉള്ളിലത്തെ അവസ്ഥ ഏകദേശം അതുപോലെ തന്നെയാണ്. എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് പൊടി പിടിച്ച് ശരിക്കും മെയിൻറ്റെയിൻ ചെയ്യാതെയാണ് ഇതെല്ലാം വെച്ചിട്ടുള്ളത്. ഇവിടെ പണ്ട് നല്ല അടിപൊളിയെന്ന് തോന്നുന്നു. കാരണം പൂളിനുള്ള സെറ്റപ്പ്, ചെറിയ കുട്ടികളെ പൂളിലെ സെറ്റപ്പ്, വെള്ളമൊന്നുമില്ല. പിന്നെ ഉണ്ടോ അവിടെ ഇരിക്കാൻ സെപ്പറേറ്റ് ഏരിയകൾ, അടിപൊളി വൈബാണ് പണ്ട്. ഇപ്പോൾ പറയണ്ടല്ലോ, ഇപ്പോൾ ആകെ സീനാണ്. ഒട്ടും മെയിൻറ്റെയിൻ ചെയ്യാത്തതുകൊണ്ട് ആകെ അൽഫിൽത്താക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇതിന് 20 റിയാലും വാങ്ങുന്നുണ്ട്. പൈസ വാങ്ങുന്നത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ നല്ല ഇതല്ല. 20 റിയാലും കൊടുത്ത് കണ്ടില്ല ഒരു സെറ്റപ്പ് ഇവിടെ അല്ല. കുറേ റെസ്റ്റോറൻറ്റ് സെറ്റപ്പാണ്. റെസ്റ്റോറൻ്റ് അല്ല, ഫുഡ് കഴിക്കാനുള്ളൊരു സെറ്റപ്പാണിത്. ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് കാണാൻ ഒരുപാടൊന്നുമില്ല. കുറേ മയിലുകളുണ്ട്, പീക്കോക്ക്, അതുപോലെ തന്നെ താറാവ്, കോഴി, അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ട്. വേറെ പ്രത്യേകിച്ചൊന്നും കാണാനൊന്നുമില്ല.
പിന്നെ ഈ ഒരു സെറ്റപ്പ് നല്ല രസമുണ്ട് കാണാൻ. ഒരു തടാകം പോലെ ഉണ്ടാക്കിയിട്ട് ഇതിൽ ഫുള്ള് താറാവാണ്. നല്ല ആഴമൊന്നുമില്ല, അധികം ആഴമൊന്നുമില്ല. നല്ല തടാകം പോലെ ഉണ്ടാക്കിയിട്ട് മേലിനൊരു വ്യൂ പോയിന്റ് പോലെ അതുമുണ്ട്, ഇരിക്കാനൊരു സെറ്റപ്പും ഉണ്ട്. നല്ല ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലമാണ്. ഇത് കണ്ടാൽ തന്നെ അറിയാം ഇത് ശരിക്കും മെയിൻറ്റെയിൻ ചെയ്യാത്തതുകൊണ്ടാണ് ഇത് ഇങ്ങനെ ആയതെന്ന് കണ്ടാൽ തന്നെ അറിയാം. കാരണം ആ പൈസ വാങ്ങുന്ന ഗേറ്റിന് ഇരിക്കുന്ന സുഡാനി മാത്രമേ ഞാൻ ഇവിടെ വന്നിട്ട് കണ്ടിട്ടുള്ളൂ. ഇവിടെ വേറെ ആരും ഇവിടെ ഇല്ല. നമുക്ക് തോന്നിയ പോലെയാണ്, ഇതിനുള്ളിൽ കയറിയാൽ നമുക്ക് തോന്നിയ പോലെയാണ്. ആരും നോക്കാനോ മെയിൻറ്റെയിൻ ചെയ്യാനോ ഒരാളും ഇവിടെ ഇല്ല. ആ ഗേറ്റിന് പൈസ വാങ്ങാൻ നിൽക്കുന്ന സുഡാനി മാത്രമുണ്ട് ഇവിടെ. ഇവിടെ ഫുഡ് ഉണ്ടാക്കാനുള്ള സൗകര്യം അതുപോലെ തന്നെ ബാർബിക്യൂനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. ഇതൊന്നും ഈ അടുത്തൊന്നും ഉപയോഗിച്ചിട്ടുള്ളത് കണ്ടിട്ട് തോന്നുന്നത്. ഇവിടെ ഇരിക്കാനുള്ള സൗകര്യമെല്ലാം ഉണ്ട്. എല്ലാം ആകെ പൊളിഞ്ഞ് കിടക്കുകയാണ്, ആകെ പൊടി പിടിച്ച്. റിനോവേറ്റ് ചെയ്ത് തന്നാവും, പക്ഷേ ഒരു എന്താ പറയുക, ആകെ ഒരു കോലം കെട്ട കോലത്തിലുള്ളതെല്ലാം. ഇവിടെ താറാവുകളൊക്കെ നീന്തി കളിക്കുന്ന ചെറിയൊരു തടാകം പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ വ്യൂ പോയിന്റ്. ഇവിടെ മേലെ കയറി വീഡിയോ ഒക്കെ ഫോട്ടോ ഒക്കെ എടുക്കാൻ നല്ല രസമാണ് കാണാൻ. ഇതാണ് ഗ്രൗണ്ട്. ഇപ്പം നല്ല ചൂടായിട്ട് കളിക്കാൻ. ഗ്രൗണ്ടൊന്നും കുഴപ്പമൊന്നുമില്ല, കളിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. ആൾക്കാരുണ്ടെങ്കിൽ കളിക്കാനൊക്കെ പറ്റും. എല്ലാം ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. ഈ 20 റിയാലിൽ ഇൻക്ലൂഡഡ് ആണ്. കളി കഴിഞ്ഞ് നേരെ പൂളിലേക്ക് അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്ത് കാണാൻ ഞങ്ങളെല്ലാവരും വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ പൂളിൻ്റെ അവസ്ഥ ഇതാണ്. ഇവിടെ വരുന്നവരോട് പൂളിലേക്ക് ഇറങ്ങാൻ ഒരിക്കലും ഞാൻ സജസ്റ്റ് ചെയ്യുന്നില്ല. കാരണം പൂളിൻ്റെ അവസ്ഥ ഇതാണ്. ഒന്നാമത് വെള്ളം കുറവാണ്, പിന്നെ ഉള്ളത് എന്ന് കാലം മാറ്റിയ വെള്ളമാണാവുക. ആകെ കലങ്ങിയിരിക്കുന്ന വെള്ളം. പ്രത്യേകിച്ച് ഈ ഒരു കൊറോണ സിറ്റുവേഷനിൽ ഹൈജീനിക് ഒന്നല്ല ഈ വെള്ളം എന്നുള്ളത്. ഇവിടെ ഇതൊക്കെ എന്ന് കാലം മാറ്റിയതെന്നൊരു ഐഡിയ ഇല്ല. പിന്നുള്ളത് ഇതിന് തൊട്ടടുത്തൊരു റെസ്റ്റ് റൂമുണ്ട്. നമുക്ക് നിസ്കരിക്കാൻ അല്ലെങ്കിൽ ഡ്രസ്സ് മാറാനും കുളിക്കാനൊക്കെ ഉള്ള സൗകര്യമുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ എ സി ഒന്നും ഇല്ല കേട്ടോ. എ സി ഒക്കെ ഉണ്ട്, പക്ഷെ ഒന്നും വർക്കിംഗ് അല്ല. നല്ല ചൂട് തന്നെയാണ്. മേലെ ഷീറ്റായതുകൊണ്ട് നല്ല ചൂട് തന്നെയാണ് ഉള്ളിൽ. പക്ഷെ എന്നാലും റെസ്റ്റ് ഏരിയ പോലെ ഇരിക്കാൻ പറ്റുന്നൊരു ഏരിയ ആണ്. മെയിൻ എൻട്രൻസിൻ്റെ തൊട്ടടുത്തുള്ള ഈ കാണുന്ന ഫിഷ് മസാജാണ് പിന്നെ ആകെ മുതലായത്. മുതലായി എന്ന് പറയാൻ പറ്റില്ല, എന്നാലും 20 റിയാൽ കൊടുത്തതിന് 5 റിയാലിനുള്ള മുതലിന് കിട്ടിയിട്ടുണ്ട്. 20 റിയാൽ കൊടുത്തിട്ട് ആകെ മുതലായത് ഈ കാണുന്ന സംഭവമാണ്. ആകെ വൃത്തിയുള്ള വെള്ളം ഇത് മാത്രമല്ല, ആകെ വൃത്തിയിലെ വെള്ളവും ഇതാണ് ഫിഷ് മസാജ്.
നമ്മളിപ്പോൾ അസോർ ഫാം പോയി കണ്ട് എല്ലാവരും തിരിച്ചു വന്നിട്ടുണ്ട്. തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ പൂളിലൊക്കെ ചാടണം കരുതിക്കാണ്ട് ഫുള്ള് സെറ്റൊക്കെ കണ്ട് എല്ലാവരും പോയത്. പക്ഷേ പൂളൊന്നും ആയമില്ല. ഒന്നാമത് പിന്നെ വെള്ളമൊക്കെ ആകെ ഒരു മോശപ്പെട്ട വെള്ളമാണ്. ടിക്ടോക്കിൽ കണ്ടു കാണാണ് പോയത് എല്ലാവരും. ഞാനും അങ്ങനെ തന്നെയാണ് പോയത്. പക്ഷെ എന്താ ചെയ്യുന്നത്, ഇപ്പോൾ അടുത്ത ലൊക്കേഷന് സെക്യൂരിറ്റി ബീച്ചിലേക്ക് പോവുകയാണ്. ഏതായാലും എല്ലാവരും ചാടാൻ കണ്ടു കാണാണ് വന്നത്. അപ്പോൾ സെക്യൂരിറ്റി ബീച്ചിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അസ്വർ ഫാം പോകുന്ന വഴിക്ക് കണ്ടൊരു കാഴ്ചയാണത്. പക്ഷികൾക്കുള്ളൊരു വെള്ളത്തിൻ്റെ ഒരു ഏരിയ, കുടിക്കാനും അതുപോലെ നമുക്ക് ഉപ്പൂസ് ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ട്. ടാങ്കിൽ വെള്ളമാണ്. വെള്ളം കുടിക്കുന്ന കഴിഞ്ഞനുസരിച്ച് ഉണ്ടാവും വെള്ളം ചാടുന്ന ഇത്. പിന്നെ അസർ ഫാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ കൂടെ വന്നവർ അതിൻ്റെ അഭിപ്രായങ്ങൾ പറയും. അപ്പോൾ എൻ്റെ കൂടെ വന്നവർ എന്തായാലും പറയും. അവരോട് അഭിപ്രായങ്ങൾ ചോദിച്ചു നോക്കാം. ഫാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 2017 മുമ്പ് പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ കോളേജ് എലവനിൻ്റെ ട്രിപ്പ് സംബന്ധിച്ച് ഞങ്ങൾ അസ്വാർ പാർക്കിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് ഭയങ്കര നല്ല നീറ്റിലായിട്ട് ഒരു മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളൊരു ഫാമായിരുന്നു. പക്ഷേ ഇപ്പം ഞങ്ങൾ വന്നപ്പോൾ കുറച്ച് ഡാർക്ക് സീനാണ്. കുറച്ചധികം ഡാർക്ക് സീനാണ്. ഒരു ഉച്ച ടൈമിൽ ഒരു ഉച്ച കണക്കാക്കിയിട്ട് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. 3 പിള്ളേർ. അപ്പോൾ നമ്മളവിടെ കയറിക്കാൻ വേണ്ടിയിട്ട് എന്താ പറയുക, ഒരു AC ഇല്ല. അപ്പോൾ കുറച്ച് ക്ലൈമറ്റിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായി. അപ്പോൾ വൈകിട്ടായപ്പോൾ ക്ലൈമറ്റ് ഒന്ന് രസമായപ്പം ഈ ഏരിയ മൊത്തത്തിൽ കാണാൻ രസമുണ്ടായിരുന്നു. നല്ല സണ്ണൊക്കെ നല്ല ഒന്നും പറയാനില്ല. പോവരുത് ദയവ് ചെയ്തിട്ട്. ആരും വളരെ വളരെ മോശമായിരുന്നു. വളരെ മോശം അഭിപ്രായം. പക്ഷെ അങ്ങോട്ട് വരുന്ന യാത്ര ഉണ്ടല്ലോ, ലോങ് ഡ്രൈവ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്കുള്ള ഏത് സ്വിമ്മിംഗ് പൂള് വളരെ വീക്കാണ് എല്ലാ കാര്യങ്ങളും. അസോർ ഫാമിൽ നിന്ന് വരുന്നൊരു വഴി കണ്ടതാണ്. പ്രൈവറ്റ് ഖത്തറിയുടെ ഒരു ഏരിയയാണ്. ഖത്തറിയുടെ ഒരു ഏരിയയാണ്. മാനുകൾ റോഡ് സൈഡിൽ തന്നെയാണ് ഇത് കാണുന്നത്. സീബ്ര ഉണ്ട് റോഡ് സൈഡിൽ. ഉണ്ടോ സീബ്ര? അത് കേട്ടോ, സീബ്ര. ഖത്തറിയുടെ ഏരിയയാണ് ഈ കാണുന്നത്. മൊത്തം പഴയകാല വണ്ടികൾ നിരത്തി വെച്ചിട്ടുണ്ട് റോഡിൽ. വിൻറ്റേജ് കാറുകൾ, ഡോഡ്ജിൻ്റെ പഴയ വണ്ടി അവിടെ എല്ലാം ഡോഡ്ജ് തന്നെയാണ്. സ്ലോ ആയിക്കും. ആ ഒരു മെയിൻ റോഡ് വരെ ഇതേപോലെ ഓരോ വണ്ടികൾ, വിൻറ്റേജ് കാറുകൾ വെച്ചിട്ടുണ്ട്. കുളി ഉദ്ദേശിച്ചാണ്ട് സ്വിമ്മിംഗ് പൂളിലൊക്കെ ചാടിക്കാണ്ട് കുളിക്കണം എന്ന് കരുതിയാണ്ട് അസൂർ ഫാമിൽ വരുന്നത് പറ്റിയൊരു ലൊക്കേഷനാണിത്. ആ ഫാമിലൊന്ന് കയറിയാണ് ഫാം കാണുകയും ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്ത് ഒരു 9 മിനിറ്റ് യാത്ര ചെയ്താൽ, കുറച്ച് ഓഫ് റോഡ് ഉണ്ട്, യാത്ര ചെയ്താൽ എത്തുന്നൊരു ബീച്ചാണിത്. നല്ല അടിപൊളി ബീച്ച്. നല്ല വെള്ളമാണ്.